അപ്പൊ ഈ ഒരു വീഡിയോയില് പറയുന്ന ഈ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ഒരു എന്താ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾക്കൊരു പ്രശ്നമായിട്ടുള്ള കാര്യം സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അതായത് നിങ്ങളെ ഹെൽപ്ലെസ് ആയിട്ടുള്ള കാര്യമാണ് ഇത്. പക്ഷെ രണ്ടുമൂന്ന് പേര് എന്റെ അടുത്ത് സംസാരിച്ചപ്പോൾ വന്നൊരു കാര്യമാണ് ഇത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ പേരൻസിനെ അറിയിക്കുക, നിങ്ങൾ ഇങ്ങനെയുള്ള ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നും കമന്റ് ചെയ്യുക, നിങ്ങളെ പേരൻസിന്റെ അടുത്തും സംസാരിക്കുക. അതായത് ഈ പ്രശ്നം സോൾവ് ആയി പോകണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് ഗ്രാജുവലി ഇതിന്റെ ഒരു പ്രശ്നം വരുന്നത്. എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൻറോൾ ചെയ്യുമ്പോൾ അവർ കുറെ കാര്യങ്ങൾ പറയും. പക്ഷെ നിങ്ങൾ ഡൗട്ട് ചോദിക്കുമ്പോൾ പലരും പറയുന്ന കാര്യം, നമ്മൾ മെന്ററിന് മെസ്സേജ് അയച്ചിട്ട് 3 മാസമായി അല്ലെങ്കിൽ 2 ആഴ്ചയായി, അപ്പൊ 2 വീക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഈ സംഭവം പഠിക്കണ്ടേ? നിങ്ങൾ അവിടെ സ്റ്റക്കായി പോയി. നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലിയർ ചെയ്ത് പോകണമെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യേണ്ട ആളും മെന്ററുമാരാണ്. അപ്പൊ നല്ല മെന്ററുമാരുണ്ട്, അതും ഞാൻ കേട്ടു, നല്ല മെന്ററുണ്ട്, വിളിച്ച അപ്പോഴേ കേൾക്കും, നമ്മളെ സ്ഥിരം വിളിക്കുന്ന മെന്ററുമാരുണ്ട്, അപ്പൊ നല്ല ആളുകളുണ്ട്. പക്ഷെ ചില മെന്ററുമാർ മെസ്സേജ് പോലും നോക്കത്തില്ല. അപ്പൊ നിങ്ങൾ ഒന്നുകിൽ നിങ്ങളെ പേരൻസിനെ അയച്ചു കൊടുക്കുക, നിങ്ങളെ മെസ്സേജ് നോക്കാത്ത മെന്റർ ഉണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കുക, നിങ്ങൾ ഡിസ്കസ് ചെയ്യുക, നിങ്ങൾ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകാരെ പേരൻസ് വഴി ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇല്ലെങ്കിൽ പ്രശ്നം എന്താണ്, നിങ്ങൾ ഇവിടെ ഒരു പ്രശ്നം ക്ലിയർ ആയി പോയില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ആ സംഭവം അവിടുന്ന് ഡൗട്ടാണ്. നിങ്ങൾക്ക് ഇന്നൊരു ടോപ്പിക് പഠിച്ചു തീർക്കണം. ഇന്ന് നിങ്ങൾ പഠിക്കുന്ന ടോപ്പിക് എന്താണ്? ഇപ്പൊ നിങ്ങൾ പഠിക്കുന്നത് ലിമിറ്റ്സ് ആണെന്ന് വെച്ചോ, ഈ ലിമിറ്റ്സിൽ ചിലപ്പം എൽ ഹോസ്പിറ്റൽ റൂൾ ആണ് പഠിക്കുന്നതെന്ന് വെച്ചോ, ചെറിയൊരു കൺഫ്യൂഷൻ, 0/0 ആണോ, ഇൻഫിനിറ്റി/ഇൻഫിനിറ്റി ആണോ, അതോ 1/0 ഒക്കെ ആണോ അപ്ലൈ ചെയ്യുന്നത്, നമുക്ക് അറിയത്തില്ല. അപ്പൊ നമ്മുടെ സ്വാഭാവികമായിട്ട് അറിയാവുന്ന ഒരാൾ ചോദിക്കും, ഇത് റിപ്ലൈ ഇല്ലെങ്കിൽ ലിമിറ്റ്സ് കംപ്ലീറ്റ് പൊളിഞ്ഞോ, എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റാതായോ, നിങ്ങളെ സ്കോർ പോയോ? അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളെ എൻട്രൻസിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കുറച്ച് സമയമുള്ളൂ. നിങ്ങൾ ഇവിടെ ഇങ്ങനെ പെൻഡിംഗ് ആയിട്ട് ഓരോ ടോപ്പിക് വെച്ച് വീഴാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് അതിന്റെ പ്രശ്നം? നിങ്ങളെ സ്കോർ തന്നെയല്ലേ പോണത്. അപ്പൊ ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഒന്നാമത്തെ കാര്യം സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രശ്നമാണ്. രണ്ടാമത്തെ കാര്യം, ഞാനാണ് പല കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും പിള്ളേർക്ക് ഡൗട്ട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ പൈസ മേടിച്ച് പഠിപ്പിക്കുമ്പോൾ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ നിങ്ങൾ വെച്ചേക്കുന്ന ആളുകൾ ക്ലിയർ ചെയ്യാത്തത് ഞാനാണ് അത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ എനിക്ക് അത് നിങ്ങൾ ഡൗട്ട് ചോദിക്കുന്നതിൽ കുഴപ്പമില്ല, പിള്ളേർ എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിക്കുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. പല കാര്യങ്ങളും ഞാൻ പുതിയതായിട്ട് വരെ കാണുന്നത് പിള്ളേർ ഡൗട്ട് ചോദിക്കുമ്പോഴാണ്. അപ്പൊ അവർക്ക് എവിടെ വന്ന് ചോദിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ അടുത്ത് പറയാം, നിങ്ങൾ ചോദിക്കുന്നു പറയും. പക്ഷെ ഒരു ലാർജ് വോളിയം വന്നു കഴിഞ്ഞാൽ എനിക്കും ടൈം കിട്ടത്തില്ല. എന്നാലും ഞാൻ ഇപ്പൊ എന്റെ ചാറ്റിൽ കറന്റ് ഡൗട്ട് ചോദിച്ചത് മാക്സിമം ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ലാസ്റ്റിന് ഒരാൾ ഇപ്പൊ ഇട്ടതെങ്ങാനും കാണത്തേ ഉള്ളൂ, എല്ലാം ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പം കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ആലോചിച്ചോക്ക്, ഞാൻ പഠിപ്പിച്ചിട്ട് എന്റെ പിള്ളേര് എവിടെയെങ്കിലും പോയി ഡൗട്ട് ചോദിക്കേണ്ട അവസ്ഥ, അതായത് അവർ നിങ്ങൾക്ക് പേ ചെയ്തില്ലേ, നിങ്ങൾക്ക് പേ ചെയ്തിട്ട് അവർ കണ്ടെടുത്ത് പോയിട്ടാണോ ഡൗട്ട് ചോദിക്കേണ്ടത്? അതായത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് നിങ്ങളെ പിള്ളേരുടെ പഠിപ്പിക്കേണ്ട കാര്യം. അപ്പൊ അവിടെ നിങ്ങളുടെ ഒരു തെറ്റാ, കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകാരുടെ തെറ്റാ, ഡൗട്ട് വരുന്നത് പിള്ളേരുടെ തെറ്റല്ല, പിള്ളേർക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് അവരവിടെ ജോയിൻ ചെയ്തത്. അപ്പൊ നിങ്ങൾ മെന്റർമാരുടെ അടുത്ത് ഒന്ന് ആക്റ്റീവ് ആക്കിയിട്ട് പറയണം നിങ്ങൾ സ്റ്റുഡൻസിനെ മാക്സിമം നോക്കാന്ന് വെച്ചാൽ. നിങ്ങൾ സ്റ്റുഡൻസ് എന്താ ചെയ്യേണ്ടത്, നിങ്ങളെ പേരൻസ് വഴി കറക്റ്റ് കോണ്ടാക്ട് ചെയ്തിട്ട് അവരെന്താ പറയുന്നത് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ അത് ആർക്കാ പ്രശ്നം വരുന്നത്. ഒന്നാമത്തെ കാര്യം, ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കും, പക്ഷെ എന്താണ് എനിക്കും ഒരു വോളിയം കൂടുന്നുണ്ട്, നിങ്ങൾക്കും ഒരു വോളിയം കൂടുമ്പം മൊത്തത്തിൽ പ്രശ്നമായിട്ട് കിടക്കുകയാണ്. ഈ പ്രശ്നം നിങ്ങൾ ഫേസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ഡയറക്റ്റ് മെന്ററിനെ വിളിച്ച് കിട്ടുന്നില്ല, പേരൻസ് വഴി ഡയറക്റ്റ് ത്രൂ ഔട്ട് കോൾ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിക്കുക. കാരണം നിങ്ങൾക്ക് ഒന്ന് ആലോചിച്ച് നോക്കും, നിങ്ങൾ പൈസ അടച്ചു, എന്നിട്ട് നിങ്ങൾക്ക് ഒരു വിലയില്ല, നിങ്ങളൊരു കാര്യം ചോദിച്ചാൽ പോലും വേണമെങ്കിൽ പഠി, ഇന്ന സംഭവങ്ങൾ നമ്മൾ തന്നിട്ടുണ്ട് എന്നുള്ളൊരു വിലയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ എന്തോ ചെയ്യും? ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളോടുള്ള അവരോടുള്ള ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് നിങ്ങൾ മാറ്റിയെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം. കാരണം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വരുന്ന ഡൗട്ട്സ് നിങ്ങൾ അവിടെ വെച്ച് സ്കിപ്പ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ ഒരു ദിവസം തീരുമ്പോൾ അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ ഡൗട്ട്സ് മാത്രമേ കാണത്തുള്ളൂ, നിങ്ങൾ പഠിച്ച സംഭവങ്ങൾ കാണത്തില്ല. അപ്പൊ നിങ്ങൾ എക്സാമിന് പോകുമ്പോൾ 17 തീയതി ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾ പഠിച്ച കാര്യങ്ങളാണോ അതോ ബാക്ക് എൻഡിൽ ഇത്രയും ഡൗട്ട്സ് ഇങ്ങനെ ക്യുമുലേറ്റീവ് ആയിട്ടിരിക്കുന്നതാണോ? ശ്രദ്ധിച്ചു നോക്ക്, നിങ്ങൾക്ക് മാർക്കിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ പഠിക്കുന്നത്, നിങ്ങൾക്ക് പഠിച്ച് മാർക്ക് മേടിക്കാനല്ലേ? അപ്പൊ ആരെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യണ്ടേ? അപ്പൊ ഇത് ശ്രദ്ധിക്കുക. ഈ പ്രശ്നം പലരും പറയുന്നത് കൊണ്ടാണ് ഞാനിത് അഡ്രസ്സ് ചെയ്യുന്നത്. ഇത് എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ പേരൻസ് ത്രൂ കോണ്ടാക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ കമന്റിൽ സെക്ഷനിൽ ഇടുക. അപ്പൊ ആരെങ്കിലും ഒക്കെ കാണുവാണെങ്കിൽ അവരത് ക്ലിയർ ചെയ്യണമെങ്കിൽ കൊള്ളാം. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർ മെസ്സേജ് എടുത്ത് കൊടുക്കാത്ത മെന്റേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങളത് ഒന്ന് ചെയ്യുക. കാരണം നിങ്ങളാണ് ആ അവസ്ഥയെങ്കിൽ, നിങ്ങളാണ് പരീക്ഷ എഴുതുന്നെങ്കിൽ നിങ്ങൾ അത് പഠിക്കണ്ടേ? നിങ്ങളാരും പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ തോന്നും? അത് തന്നെയാണ് പിള്ളേരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നമ്മളിപ്പോ ഒരു ജോലി ചെയ്യുവാണെങ്കിൽ നമുക്ക് അതിനോടൊരു കമ്മിറ്റ്മെന്റ് വേണ്ടേ? അപ്പൊ അതാണ് പറയാനുള്ളത്.